Hi everyone! Appo nammude NTA website fresh aayittu innale vanna notification ningal ellarum vaayichittundavo alle endokke karyangalarnu makale notification il paranjittundarunnathu March 6 adayathu innale vaigittana NEET inde registration aayittu portal open cheyittundarunnathu alle April 6 vaigittu 9 mani vareyana ningalku NEET apply cheyanayittulla avasaram nalgiyirikkunnathu. General category ulla kuttikalana ningalengil application fees aayittu ningal adakkendathu 1700 rupayana. OBC EWS category lulla kuttikalanengil 1600 rupayana application fees aayittu ningal adakkendathu. SC ST third gender category lulla kuttikalanengil 1000 rupayana application fees aayittu ningal adakkendathu. Ini outside India center vekkanana ningal aagrahikkunnathengil 9500 rupayana application fees aayittu ningal kodukkendathu. We will upload the documents. January 1 ശേഷം എടുത്ത ഫോട്ടോ ആയിരിക്കണം അതായത് റീസന്റ് ആയിട്ട് എടുത്ത ഫോട്ടോ ആയിരിക്കണം നിങ്ങൾ നീറ്റ് രജിസ്ട്രേഷൻ ആയിട്ട് അപ്‌ലോഡ് ചെയ്യേണ്ടത് അപ്‌ലോഡ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക ഫോട്ടോയിൽ നിങ്ങളുടെ പേരും അതുപോലെ തന്നെ ഫോട്ടോ എടുത്ത ഡേറ്റും ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക ഫോട്ടോ അപ്‌ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം അതുപോലെ 80% ഫേസ് വിസിബിൾ ആയിരിക്കണം ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക അതുപോലെ നിങ്ങളുടെ രണ്ട് ഇയേഴ്സും ക്ലിയർ ആയിട്ട് കാണത്തക്ക രീതിയിലുള്ള ഫോട്ടോ വേണം നിങ്ങൾ നീറ്റ് രജിസ്ട്രേഷന് അപ്‌ലോഡ് ചെയ്യേണ്ടത് ഫോട്ടോ അപ്‌ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ സ്ഥിരമായി കന്നഡ യൂസ് ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ കന്നഡ വെച്ച ഫോട്ടോ തന്നെ അപ്‌ലോഡ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അപ്പോൾ നമ്മൾ ഫോട്ടോ അപ്‌ലോഡ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത് സൈസ് ആദ്യം തന്നെ ശ്രദ്ധിക്കണം അല്ലേ സൈസ് 10 KB-ക്കും 200 KB-ക്കും ഇടയിലായിരിക്കണം അതുപോലെ JPG ഫോർമാറ്റ് ആയിരിക്കണം നിങ്ങൾ അപ്‌ലോഡ് ചെയ്യുന്ന ഫോട്ടോയിൽ നിങ്ങളുടെ പേരും അതുപോലെ ഫോട്ടോ എടുത്ത ഡേറ്റും ക്ലിയർ ആയിട്ട് കാണത്തക്ക രീതിയിലുള്ള ഫോട്ടോ വേണം നിങ്ങൾ അപ്‌ലോഡ് ചെയ്യാനായിട്ട് രണ്ടാമതായി നിങ്ങൾ അപ്‌ലോഡ് ചെയ്യേണ്ടത് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഹാൻഡ് ഫിംഗേഴ്സ് ആൻഡ് തംബ് ഇംപ്രഷൻ ഇതും നിങ്ങൾ JPG ഫോർമാറ്റിലുള്ള ഡോക്യുമെന്റ് തന്നെ വേണം അപ്‌ലോഡ് ചെയ്യാനായിട്ട് സൈസ് വരുന്നത് 10 KB-ക്കും 200 KB-ക്കും ഇടയിൽ തന്നെയാവണം മൂന്നാമതായി നിങ്ങൾ അപ്‌ലോഡ് ചെയ്യേണ്ടത് സിഗ്നേച്ചർ ആണ് വൈറ്റ് പേപ്പറിൽ ബ്ലാക്ക് ഇങ്ക് കൊണ്ട് സൈൻ ചെയ്തിട്ടുള്ള സിഗ്നേച്ചർ ആയിരിക്കണം നിങ്ങൾ അപ്‌ലോഡ് ചെയ്യേണ്ടത് സൈസ് 4 KB-ക്കും 30 KB-ക്കും ഇടയിലായിരിക്കണം അതുപോലെ JPG ഫോർമാറ്റിലുള്ള സിഗ്നേച്ചർ തന്നെ അപ്‌ലോഡ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക നാലാമതായി നിങ്ങൾ അപ്‌ലോഡ് ചെയ്യേണ്ടത് സ്കാൻഡ് പോസ്റ്റ് കാർഡ് സൈസ് ഫോട്ടോഗ്രാഫ് ആണ് ഇതും JPG ഫോർമാറ്റിലുള്ള ഫോട്ടോഗ്രാഫ് തന്നെ നിങ്ങൾ അപ്‌ലോഡ് ചെയ്യുക 10 KB-ക്കും 200 KB-ക്കും ഇടയിലായിരിക്കണം നിങ്ങൾ അപ്‌ലോഡ് ചെയ്യുന്ന പോസ്റ്റ് കോഡ് സൈസ് ഫോട്ടോഗ്രാഫ് NEET രജിസ്ട്രേഷനായിട്ട് അഞ്ചാമത് നിങ്ങൾ അപ്‌ലോഡ് ചെയ്യേണ്ടത് നിങ്ങളുടെ കാറ്റഗറി സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾ ഏതെങ്കിലും റിസർവേഷന് അർഹതയുള്ള കുട്ടികളാണെങ്കിൽ അതായത് SC ST OBC NCL കാറ്റഗറിയിലുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി സർട്ടിഫിക്കറ്റും അപ്‌ലോഡ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കാറ്റഗറി സർട്ടിഫിക്കറ്റ് അപ്‌ലോഡ് ചെയ്യുമ്പോൾ PDF ഫോർമാറ്റിലുള്ള സർട്ടിഫിക്കറ്റ് തന്നെ അപ്‌ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക സൈസ് വരുന്നത് 50 KB-ക്കും 300 KB-ക്കും ഇടയിലായിരിക്കണം ആറാമതായി നിങ്ങൾ അപ്‌ലോഡ് ചെയ്യേണ്ടത് നിങ്ങളുടെ 10th സർട്ടിഫിക്കറ്റ് ആണ് 10th സർട്ടിഫിക്കറ്റ് PDF ഫോർമാറ്റിൽ തന്നെ അപ്‌ലോഡ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക 50 KB-ക്കും 300 KB-ക്കും ഇടയിലായിരിക്കണം നിങ്ങൾ അപ്‌ലോഡ് ചെയ്യുന്ന 10th സർട്ടിഫിക്കറ്റ് നീറ്റ് രജിസ്ട്രേഷന് ഏഴാമതായി നിങ്ങൾ അപ്‌ലോഡ് ചെയ്യേണ്ടത് നിങ്ങളുടെ അഡ്രസ് പ്രൂഫ് ആണ് അഡ്രസ് പ്രൂഫായിട്ട് നിങ്ങൾക്ക് ആധാർ കാർഡ് വോട്ടേഴ്സ് ഐ ഡി പാസ്പോർട്ട് തുടങ്ങിയ ഡോക്യുമെന്റ്സ് അപ്‌ലോഡ് ചെയ്യാവുന്നതാണ് എന്നാൽ നിങ്ങളുടെ പെർമനന്റ് അഡ്രസ്സ് കേരളത്തിലും പ്രസന്റ് അഡ്രസ്സ് കേരളത്തിന് വെളിയിലോ ഇന്ത്യക്ക് പുറത്തോ ആണെങ്കിൽ നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്ക് അതുപോലെ റെന്റൽ എഗ്രിമെന്റ് സ്കൂൾ ഐ ഡി തുടങ്ങിയ ഏതെങ്കിലും ഒരു ഡോക്യുമെന്റിനോടൊപ്പം നിങ്ങളുടെ പ്രസന്റ് അഡ്രസ്സും മെർജ് ചെയ്ത് ഒരു സിംഗിൾ PDF ആക്കി അപ്‌ലോഡ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക PDFന്റെ സൈസ് 50 KB-ക്കും 300 KB-ക്കും ഇടയിലാവാനും പ്രത്യേകം നോട്ട് ചെയ്യുക ഇനി നിങ്ങൾക്ക് PWD സർട്ടിഫിക്കറ്റോ സിറ്റിസൺഷിപ്പ് സർട്ടിഫിക്കറ്റോ അപ്‌ലോഡ് ചെയ്യേണ്ട കുട്ടികളാണെന്നുണ്ടെങ്കിൽ അതും PDF ഫോർമാറ്റിൽ തന്നെ 50 KB-ക്കും 300 KB-ക്കും ഇടയിൽ അപ്‌ലോഡ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ അപ്പോൾ നമ്മുടെ നീറ്റ് രജിസ്ട്രേഷന് എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആയിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത് ആദ്യം തന്നെ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ രണ്ടാമതായി പറഞ്ഞിട്ട് നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് ആൻഡ് റൈറ്റ് ഹാൻഡ് ഫിംഗർ ആൻഡ് തമ്പ് ഇംപ്രഷൻ അല്ലേ മൂന്നാമതായി പറഞ്ഞത് സിഗ്നേച്ചർ നാലാമതായി നിങ്ങളുടെ പോസ്റ്റ് കാർഡ് സൈസ് ഫോട്ടോ അഞ്ചാമതായി നമ്മൾ അപ്‌ലോഡ് ചെയ്യേണ്ടത് കാറ്റഗറി സർട്ടിഫിക്കറ്റ് അതും PDF ഫോർമാറ്റിൽ അല്ലേ ആറാമതായി അപ്‌ലോഡ് ചെയ്യേണ്ടത് 10th സർട്ടിഫിക്കറ്റ് ആണ് ഏഴാമതായി നമ്മൾ പറഞ്ഞിരുന്നത് നിങ്ങളുടെ അഡ്രസ് പ്രൂഫ് ആണ് അതും PDF ഫോർമാറ്റിൽ തന്നെ അപ്‌ലോഡ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അപ്പോൾ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഡോക്യുമെന്റ്സ് എല്ലാം തന്നെ കൃത്യമായ സൈസിലും ഫോർമാറ്റിലും കറക്ഷൻ ഒന്നും കൂടാതെ തന്നെ അപ്‌ലോഡ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ ലാസ്റ്റ് ഡേറ്റ് April 6 ആണ് April 6 മുന്നേ തന്നെ നമ്മുടെ കുട്ടികളെല്ലാവരും തന്നെ നീറ്റ് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കൂടുതൽ വിവരങ്ങൾക്ക് ദർശന അക്കാഡമി യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക താങ്ക് യു